അലണ്ണൻ വ്ളോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഒരു ചുമ്മാ ഒരു വീഡിയോ ചെയ്യുന്നു വെച്ചാൽ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നല്ല വൈബ് അടിച്ചിരിക്കുമ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ചെയ്യുമ്പോൾ മേലൊരു റൂഫ് ഗാർഡൻ ഉണ്ട്. അപ്പോൾ അത് നമുക്കത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനകത്തൊരു സോളാർ ഒരു ഗാർഡനാണ് എന്ന് വെച്ചാൽ ഫുൾ സോളാർ ലൈറ്റ് കൊണ്ടുള്ള ഒരു ഗാർഡനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോസ് കാണാം. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മീറ്റ്. ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെയാണ്. ഇവിടെ ഒരു ഗസ്റ്റ് ഹൗസ് പോലെ ഒരു പണിത ഗസ്റ്റ് ഹൗസ്, പിന്നെ ഒരു മീറ്റിംഗ് ഹാള്, അങ്ങനത്തെ ഉള്ള ഒരു പ്ലാൻസ് ആണിത്. ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇതവിടെയാണ് മീറ്റിംഗ് ഹാള് വരുന്നത്. നമുക്കത് തിരിച്ചു വരുമ്പോൾ കാണാം. ഇവിടെയാണ് ഇതിനകത്താണ് ഒരു മീറ്റിംഗ് ഹാള് വരുന്നത്. നല്ല വൈബ് അടിച്ചിരിക്കുന്ന ഒരു ഓപ്പൺ ടോപ്പ് ഗാർഡൻ പോലാണ്. പക്ഷെ അതിന് വേറെ പ്രത്യേകതയുണ്ട്. എന്ന് വെച്ചാൽ അതിനൊരു ഫുൾ സോളാർ ലൈറ്റ്സ് ആണ് കാണിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു വിഷ്വല്, സോളാർ ലൈറ്റിന്റെ ഒരു വിഷ്വല് ഞാൻ വൈകിട്ട് രാത്രിയിൽ കാണിക്കും. ഇതാണ് സംഭവം എന്ന് വെച്ചാൽ നല്ലൊരു ഓപ്പൺ ഇങ്ങനത്തെ ഒരു വൈബ് അടിച്ചിരിക്കുമ്പോൾ നല്ലൊരു ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈവനിങ്സിലൊക്കെ വന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പൊ ഇതെന്ന് വെച്ചാൽ ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഒരു ലൈറ്റ്സ് ആണ് വരുന്നത്. ഇതിന്റെയൊക്കെ ഒരു വിഷ്വൽ ഞാൻ വൈകിട്ട് കാണിക്കുന്നതായിരിക്കും. വൈകിട്ട് നമുക്ക് കാണിക്കാം. രാത്രിയിൽ ഒക്കെ ആകുമ്പോൾ അതിന് സോളാർ ലൈറ്റ്സ് കത്തുന്ന ഒരു വീഡിയോ കാണിക്കാം. ഉണ്ടോ, ഇതൊക്കെ ലൈറ്റ്സ് ആണ്, ബട്ടർഫ്ലൈ ലൈറ്റ്സ് ആണ്. പിന്നെ ഇതൊരു ഫ്ലെയിമിന്റെ ലൈറ്റ്സ് ഉണ്ട്. ഇതൊക്കെയാണ് ഇത് വേണം. സോളാറാണ്, ഫുൾ സോളാറാണ്. പാനൽസ് ഉണ്ടോ, ഫുൾ സോളാർ ലൈറ്റാണ്. പിന്നെ ഇതൊരു ഫ്ലെയിമാണ് എന്ന് വെച്ചാൽ ഇത് കത്തുന്ന ഒരു തീപ്പന്തം കത്തുന്ന ഒരു ഡിസൈനിലാണ് ഇത് വരുന്നത്. പിന്നെ ഇത് നമ്മൾ സെറ്റ് ചെയ്താണ്. ഇത് നമ്മളൊരു കണ്ടോ, ഇതൊരു ഷീറ്റാണ്. ഇത് ഷീറ്റ് സെറ്റ് ചെയ്ത്. പിന്നെ ഇതുണ്ടോ, ഇതൊരു കൂണിന്റെ ഡിസൈനാണ് നമ്മളത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇവിടെ ചട്ടി ഉണ്ടല്ലോ, ഇവിടെ ചന്തയിൽ നിന്ന് വാങ്ങുന്ന ചട്ടി, അതൊക്കെ എടുത്തിട്ട് പെയിന്റ് ചെയ്തതാണ്. അങ്ങനെ ചെയ്ത് നമ്മളെ ഒരു കസിൻസും ഇവിടെ വീട്ടുകാരെല്ലാവരോടും ഉള്ളൊരു കുറച്ച് ടീം വർക്കിന്റെ ഒരു ഭാഗമാണിത്. അങ്ങനെ ഉണ്ടായതാണിത്. പിന്നെ അത്യാവശ്യം നല്ലൊരു വൈകിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ രാത്രിയിലാണ് ഇതിന്റെ ഒരു വിഷ്വൽ, നല്ലൊരു വിഷ്വൽ വരുന്നത്. നല്ല ബ്യൂട്ടി ആയിട്ടുള്ള ഒരു വിഷ്വൽ വൈകിട്ട് 6-7 മണിയൊക്കെ ആകുമ്പോഴാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു വിഷ്വൽ ഞാൻ കാണിക്കുന്നതായിരിക്കും, ഈ വീഡിയോ അവസരം കാണിക്കുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ നല്ല വ്യൂ ആണ്, റോഡിലോട്ട് നല്ല വ്യൂ ആണ്. കണ്ടോ, അതാണ് എന്റെ വീട്. ഇപ്പൊ വീടിന്റെ കൊമ്പോട്ടിൽ തന്നെയാണ് ഇത് പണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന്. അപ്പൊ നമുക്കിതിന്റെ ഒരു രാത്രിയിലത്തെ ഒരു വിഷ്വൽ കണ്ടിട്ട് വരാം.
ഇതുപോലത്തെ നിങ്ങളുടെ ഗാർഡൻസിലും വീഡിയോയിലൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ പുള്ളിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ ഫ്രണ്ടിൻ്റെയാണ് മേടിച്ചത്. അപ്പോൾ പുള്ളിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു മീറ്റിംഗ് ഹാളുണ്ട്. മീറ്റിംഗ് ഹാൾ താഴെ ഉണ്ട്. 50 പേർക്ക് ഇരിക്കാൻ ഒരു മീറ്റിംഗ് ഹാളാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു ഡിസൈൻ തീമിലുള്ള ഒരു മീറ്റിംഗ് ഹാളാണ് കൊടുത്തിരിക്കുന്നത്. അതാ എന്ത് അടുത്ത വീഡിയോ വരുന്നവരേക്കും ഗുഡ് ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഗുഡ് ബൈ.